ഹലോ ഗായ്സ്, നമുക്കൊരു വാച്ചിൻ്റെ അൺബോക്സിങ് എന്തായാലോ. ഫയർ ബോൾട്ട് കോളിങ് എന്നൊരു സ്മാർട്ട് വാച്ചാണ് അൺബോക്സ് ചെയ്യാൻ പോണത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാണ് വാച്ച് വരുന്നത്. വാച്ചിൻ്റെ ബോക്സിൽ നമുക്ക് എന്തൊക്കെ നോക്കിയിട്ട് വരാം. അത് വാച്ച് കുത്തിയിടാനായിട്ടുള്ള ചാർജർ തോന്നുന്നുണ്ട്. പിന്നെ വാറണ്ടി കാർഡ്, ഫയർ ബോൾട്ടിൻ്റെ വാറണ്ടി കാർഡ്, പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് നമ്മുടെ വാച്ച്. വീട്ടിലൊച്ചൊക്കെ നല്ലതാണ്. വാച്ച് നമുക്കൊന്ന് കാണാൻ ചെയ്തു. ആ സ്റ്റിക്കർ കുറച്ച് കിടട്ടെ. വാച്ച് നോൺ ചെയ്ത് നോക്കട്ടെ. വാച്ചോണായി ഫയർ ബോൾട്ട് നല്ല വന്നു. ആണ് വാച്ചിൻ്റെ ഫേസ് വന്നത്. ഞങ്ങളുടെ കുറേ ഇതുണ്ട്. അപ്ലിക്കേഷൻ ഗെയിമുണ്ട്, ഒരു ഗെയിമുണ്ട്. പിന്നെ സൈഡ് ബട്ടൺ അപ്പം സ്ക്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ മെസ്സേജ് മെഴുകുന്ന സെറ്റിങ്സ് എടുക്കാം. വാച്ച് ഫേസസ് ഉണ്ട്. ബ്രൈറ്റ്നസ് കൂട്ടാൻ കുറയ്ക്കാൻ. പിന്നെ മെനു നമുക്ക് നമ്മുടെ ഇതിൽ ഇഷ്ടമുള്ള രീതിയിൽ മെനു ആക്കി വയ്ക്കാം. കാൽക്കുലേറ്റർ ഉണ്ട്, സ്റ്റോപ്പ് വാച്ചുണ്ട്. അത്യാവശ്യം എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. പിന്നെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ഉണ്ട്. കയ്യിൽ നിന്ന് വെച്ചാൽ ഹാർട്ട് റേറ്റ് റീഡിങ് ആവുള്ളൂ. ഇത്രയും ആപ്ലിക്കേഷൻസ് വാച്ചിലുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ.